LNP Renewable System Integrator എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ MEPൻ്റെ ബേസിക്സ് പാർട്ട് 7 കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഈ മെക്കാനിക്കൽ ഇലക്ട്രിക് പ്ലംബിംഗ് കോർഡിനേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ബേസിക്സിനെ നിങ്ങൾ മിസ് ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ പാർട്ട് 1 to 6 നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ചാനലിൽ നമ്മൾ MEP ബേസിക്സ് പാർട്ട് 1 to 12 മലയാളം എന്ന് പറഞ്ഞ് ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ പോയിട്ട് ഈ മിസ് ചെയ്ത പാർട്ടിനെ നിങ്ങൾ ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇന്ന് നമ്മുടെ ഡിസ്കഷൻസിൽ കുറേ സ്ഥലങ്ങളിൽ നമ്മൾ സിമ്പിൾസ്, ഷോർട്ട് ഫോംസ്, അക്രോണിംസ് യൂസ് ചെയ്യാറുണ്ട്. സോ അങ്ങനെ നമ്മുടെ വീഡിയോ ലിസൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ വീഡിയോന് ഈ പാർട്ട് നിങ്ങൾ റെഫർ ചെയ്യുമ്പോൾ ഇത്രയും കൂടെ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും. സോ ഇന്ന് ഈ പാർട്ടിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, ഒരു ഡക്സിൽ പ്രത്യേകിച്ച് എൽബോസിൽ നമ്മൾ എങ്ങനെ ഡിസൈൻ ചെയ്യണം, അതിൻ്റെ ഗൈഡ് ലൈൻസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ലാതെ ഒരു ഡക്റ്റിൽ ടേക്ക് ഓഫ്സ് ഇരിക്കും, ടീസ് ഉണ്ടാവും, ട്രാൻസിഷൻ ആൻഡ് ഓഫ്സെറ്റ്സ് ഉണ്ടാവും. സോ ഇതെല്ലാം പ്രോപ്പറായിട്ട് നമ്മൾ എങ്ങനെ ഡിസൈൻ ചെയ്യണം, ഏതുമാതിരി രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്ത നോയ്സസിനെ നമുക്ക് പ്രത്യേകിച്ച് റീജനറേറ്റഡ് നോയ്സസിനെ കുറയ്ക്കാൻ പറ്റുന്ന കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കിയെടുക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ നമ്മുടെ ലാസ്റ്റ് പാർട്ടിൽ എൽബോസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഡയറക്റ്റ് സ്ക്വയർ ടൈപ്പ് എൽബോസ് യൂസ് ചെയ്യരുത്, അത് നോയ്സ് ഉണ്ടാക്കും. ലോങ് റേഡിയസ് എൽബോസിന് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്ക്വയേഴ്സിൽ ട്രെയിലിംഗ് എഡ്ജ് വെയിൻസ് ഉള്ള എൽബോസിനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ലോങ് റേഡിയസ് വെയിൻസിൽ ഇരിക്കുന്ന എൽബോസിനെ നിങ്ങൾ യൂസ് ചെയ്യാം ക്വൈറ്റസ്റ്റ് ഓപ്പറേഷന്. പ്രത്യേകിച്ച് അതിൻ്റെ ബെൻഡ് റേഡിയസ് നോക്കുമ്പോൾ ഇറ്റ് വിൽ ബി ഹാഫ് ദ ഡയ ഓഫ് ദ പൈപ്പ് ഡയ. ഇത് മാത്രമല്ലാതെ നിങ്ങൾ ടേക്ക് ഓഫ്സ് ഡിസൈൻ ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് ഡക്സിൽ എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് ടീസ് യൂസ് ചെയ്യരുത് ഒരിക്കലും, അത് നോയ്സസിന് ഉണ്ടാക്കും. ഒരു ബെറ്റർ പെർഫോമൻസ് വേണമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഏതൊരു ആംഗുലർ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ എൻറ്റയർ നിങ്ങൾ ടേക്ക് ഓഫ് ഒരു ടീ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ആ ടീൻ്റെ എൻറ്റയർ ഡയാൻ്റെ ഒരു ഹാഫിൽ ഒരു ആംഗുലർ എടുത്തിട്ട് യൂസ് ചെയ്യുമെന്ന് പറയുമ്പോൾ ആ ടേക്ക് ഓഫിൽ ബെറ്റർ പെർഫോമൻസ് ആയിരിക്കും. ക്വൈറ്റസ്റ്റ് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതുമാതിരത്തെ ഡക്സിനെ യൂസ് ചെയ്യുമ്പോൾ, ടേക്ക് ഓഫ്സിനെ യൂസ് ചെയ്യുമ്പോൾ നോയ്സിനെ നിങ്ങൾ കുറയ്ക്കാൻ പറ്റും. ഇത് മാത്രമല്ലാതെ ഡക്ട് ടീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ ഒരിക്കലും ഇങ്ങനത്തെ ടീസ് യൂസ് ചെയ്യരുത്, ഇത് നോയ്സസിന് തന്നെ ഉണ്ടാക്കും. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ 2 സ്ക്വയർ എൽബോ ബാക്ക് ടു ബാക്ക് കണക്ട് ആക്കിയ ഡക്ട് ടീസിനെ നിങ്ങൾ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഡ്യുവൽ റേഡിയസ് സ്പ്ലിറ്റ് ടൈപ്പ് ടീസിനെ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ക്വൈറ്റസ്റ്റ് ഓപ്പറേഷൻ, റീജനറേറ്റഡ് നോയ്സിന് നിങ്ങൾ കുറച്ച് യൂസ് ചെയ്യാൻ പറ്റും. ഇത് മാത്രമല്ലാതെ ട്രാൻസിഷൻ ആൻഡ് ഓഫ്സെറ്റ്സ് നോക്കുമ്പോൾ ഒരിക്കലും സ്ക്വയേഴ്സ് യൂസ് ചെയ്യരുത്, അതിൽ നോയ്സസ് കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു ബെറ്റർ പെർഫോമൻസ് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഒരു ചെറിയ ഒരു ആംഗുലർ എക്സ്പാൻഷൻ എടുത്തിട്ട് അത് ഫുള്ളായിട്ട് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഒരു ബെറ്റർ പെർഫോമൻസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ക്വൈറ്റസ്റ്റ് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ബെൻസിനെ ഒരു 15 ഡിഗ്രി ആംഗിളിൽ പ്രോപ്പർ ബെൻസ് മാക്സിമം എടുത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു ക്വൈറ്റസ്റ്റ് ഓപ്പറേഷൻ ട്രാൻസിഷൻ ആൻഡ് ഓഫ്സെറ്റ്സിൽ ഉണ്ടാക്കാൻ പറ്റും. ഇത് മാത്രമല്ലാതെ ഇൻസ്റ്റെഡ് ഓഫ് ഗോയിങ് ഫോർ ഡയറക്റ്റ് എക്സ്പാൻഷൻ ആസ് എ സ്ക്വയർ എക്സ്പാൻഷൻ, ചെറുതായിട്ട് ഒരു 7.5 ഡിഗ്രിയിൽ ഒരു ആംഗിൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളൊരു ട്രാൻസിഷൻ ഓപ്ഷൻസ് ക്രിയേറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് ഒരു ക്വൈറ്റസ്റ്റ് ഓപ്പറേഷൻ നിങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് റീജനറേറ്റഡ് നോയ്സസിനെ കുറയ്ക്കാൻ പറ്റും. നന്ദി. നമ്മളെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു പറഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതേപോലെ കുറേ കാര്യങ്ങൾ പഠിക്കണം, ഞങ്ങളുടെ കൂടെ പ്രോജക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ലാതെ നിങ്ങൾ PLC പ്രോഗ്രാമിംഗ് പഠിക്കണം, പ്രത്യേകിച്ച് സീമെൻസ്, അലൻ ബ്രോഡി, ഡെൽറ്റ PLC പ്രോഗ്രാം ചെയ്യുന്നത് പഠിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ലാതെ GCC കൺട്രീസ് ആയ ഖത്തർ, ഒമാൻ, സൗദി, ദുബായ് പോലുള്ള രാജ്യങ്ങളിൽ നിങ്ങൾ ബിൽഡിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റം, ബിൽഡിംഗ് ഓട്ടോമേഷൻ കൺട്രോൾ സിസ്റ്റം, മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് കോർഡിനേഷൻ റിലേറ്റഡ് സിസ്റ്റം, അക്സസ് കൺട്രോൾ സിസ്റ്റം, പൈത്തൺ പ്രോഗ്രാമിംഗ് ബേസിക്സ് ലേൺ ചെയ്തിട്ട് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാലും അത് റിലേറ്റഡുള്ള ട്രെയിനിങ്സ് ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഇത് മാത്രമല്ലാതെ ഈ ട്രെയിനിങ് ആർക്കൊക്കെ ഞങ്ങൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ട്രിപ്പിൾ സ്റ്റുഡൻറ്റ്, ഇലക്ട്രോണിക് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻറ്റ്, ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ സ്റ്റുഡൻസിന് ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഇത് മാത്രമല്ലാതെ വർക്കിംഗ് പ്രൊഫഷണൽസ്, ഈ കൺസേൺ ഫീൽഡിൽ നിങ്ങൾ ആൾറെഡി വർക്ക് ചെയ്യുന്നുണ്ട്, ഇതിനെക്കുറിച്ച് ഡീറ്റെയിലായിട്ട് നിങ്ങൾ മനസ്സിലാക്കി എടുക്കണം എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഇത് റിലേറ്റഡായിട്ട് ട്രെയിനിങ്സ് കൊടുക്കാറുണ്ട്. നിങ്ങൾ ഡയറക്റ്റായിട്ട് വന്ന് നമ്മുടെ അടുത്ത് ട്രെയിനിങ് ചെയ്യാം, അല്ല നിങ്ങൾക്ക് ഓൺലൈനിൽ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിലുള്ള ഫെസിലിറ്റീസ് ഞങ്ങൾ ഒരുക്കി തരാൻ പറ്റും. ഇത് മാത്രമല്ലാതെ ഞങ്ങൾ EB പവർ ഇല്ലാതെ ഒരു സ്ഥലത്ത് സോളാർ DC ലൈറ്റ് സിസ്റ്റം വേണമെന്ന് പറഞ്ഞാൽ അതിലുള്ള സപ്പോർട്ട് ഞങ്ങൾ ചെയ്ത് തരാറുണ്ട്. ഇത് മാത്രമല്ലാതെ നിങ്ങൾക്ക് ചിലപ്പോൾ കൃഷി ചെയ്യായിരിക്കും, അവിടെയുള്ള ക്രോപ്സിനെ വൈൽഡ് എലിമെൻറ്റ്സ് രക്ഷപ്പെടുത്തണമെന്ന് പറയുമ്പോൾ നോർമൽ ഫെൻസിങ്ങിന് പകരം സോളാർ ഇലക്ട്രിക്കൽ ഫെൻസിങ്സ് നിങ്ങൾ ഇടാൻ പറ്റും. അതിനാവശ്യമുള്ള എക്യുപ്മെൻറ്റ്സ് ഞങ്ങൾ ഒരു കിറ്റായിട്ട് തരാറുണ്ട്. ഇത് മാത്രമല്ലാതെ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ, ബിൽഡിംഗ് ഓട്ടോമേഷൻ, സോളാർ ഓൺ ഗ്രിഡ്, ഓഫ് ഗ്രിഡ്, ഹൈബ്രിഡ് ആപ്ലിക്കേഷൻ, സോളാർ സ്ട്രീറ്റ് ലൈറ്റ്, സോളാർ പമ്പ് സർവീസിന് ആവശ്യമില്ല
ഡിസൈൻ ഇൻസ്റ്റാളേഷൻ കൺസൾട്ടൻസി ട്രെയിനിങ് സപ്പോർട്ട്സ് ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഇത് മാത്രമല്ലാതെ ആക്സസ് കൺട്രോൾ സിസ്റ്റം ബേസിക്സ്, ഇലക്ട്രിക് വെഹിക്കിൾ ടെക്നോളജി ബേസിക്സ് നിങ്ങൾ പഠിക്കണമെന്ന് പറഞ്ഞാലും അത് റിലേറ്റഡ് ആയിട്ടുള്ള ട്രെയിനിങ്സും ഞങ്ങൾ ഓൺലൈനിൽ കൊടുക്കാറുണ്ട്. നന്ദി.